അടി ആവണ്ട, ഇവിടെ അടിയൊന്നും ഇല്ല, പൈസ പ്രോബ്ലം ഇല്ലാതെ. പിന്നെ മോട്ടിവേഷണൽ ആണ്, പൊളി പൊളി എന്നൊക്കെ പറഞ്ഞ നാച്ചുറൽ. പിന്നെ അതിൻ്റെ അതിൻ്റെ റോഡി ലൈഫിന് മേലെ നമുക്ക് കൊണ്ട് പോകണമെന്നൊക്കെ. പിന്നെ ചേട്ടാ മേള തീർന്നു, ആ മേളൊക്കെ തീർന്നു, മേളൊക്കെ തീർന്നു, ചെമ്പരത്തി വെക്കിൻ്റെ മേള തീർന്നു, മേളൊക്കെ തീർന്നു, മേളൊക്കെ തീർന്നു കേട്ടോ. ഡേവ് ഡിയാസ് എന്ന് പറഞ്ഞ കറക്റ്റ് ത്രാസ് ആണ് ലൈഫ്. അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, ഏറ്റക്കുറച്ചിലുണ്ടാവും, അന്നും കാര്യം കിട്ടാനില്ല. പിന്നെ നാച്ചുറൽ ലവർ കേരള, അതല്ലേ ജീവിതം. അതെ അതെ, അതന്നെ ജീവിതം, അങ്ങനെ തന്നെ. താങ്ക് യു ഫോർ കൈൻഡ്നെസ്. ഒരു പാട്ട് പാടാമോ? കുഞ്ഞുമോനൊക്കെ കുഞ്ഞുമോൻ കേ ചോദിക്കുന്നത്, തനിക്ക് എന്താണോ ആശയം എന്നൊക്കെ ചോദിക്കേണ്ടത്. എനിക്കൊന്നുമില്ല കുഞ്ഞുമോനെ, ഞാൻ വെറുതെ പറഞ്ഞതോളൂ. ഞാൻ ദൈവത്തിന് എന്തൊക്കെ കുറേ കാര്യങ്ങളെങ്ങനെ ചോദിച്ചപ്പോൾ ഇ എം ഇ കാര്യങ്ങളും പ്രശ്നങ്ങളും പ്രോബ്ലംസ് അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു അപ്രോച്ച്മെൻ്റ് ഒന്നും നമുക്കിങ്ങനെ ഒരാൾ ഒരുത്തർ പറയുമ്പോൾ നമ്മളതിനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞതുള്ളൂ. നമ്മൾ നമ്മളെ കുറിച്ച് വെറുതെ പറഞ്ഞതുള്ളൂ. ഓക്കെ, പിന്നെ ഒരു പാട്ട് പാടാമെന്ന് നോക്കിയിട്ടുണ്ട്, നാച്ചുറൽ ലവർ കേരള. ഒരു പാട്ട് പാടാനപ്പോൾ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എൻ്റെ ഒന്ന് പ്രതീക്ഷിക്കേ വേണ്ട. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എനിക്ക് ആക്ട് ചെയ്യാനും അറിയില്ല. എന്നിട്ട് ഞങ്ങൾ റീൽ ഇടണം, എനിക്ക് അറിഞ്ഞുകൂടാ നമുക്ക് ബുദ്ധിമുട്ട് എന്താ. ഈ ആകെ ആക്ട് ചെയ്യാൻ അറിയണ വിളിക്കാം. പിന്നെ രണ്ടുപേരെ പാടാനും ഇവള് പാടും. നിന്റെ മക്കളിൽ ഞാനാണോ ഭ്രാന്തൻ, പന്ത്രണ്ടു രാശിയും നീക്കും അമ്മ. നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ, നിന്റെ ശിരസിൽ നുരയ്ക്കും പുഴുക്കളില്ല. കവിത വേണോ? കവിത പാട്ട് പാടും, രണ്ടുപേര് പാടും. കവിത പാട്ട് പാടാ, പാട്ട് എവിടെ? അയ്യോ നാക്കേട്, ഏത് പാട്ട് പാടും? അയ്യോ എൻ്റെ കണ്ണിലേക്ക് മിച്ചർ പോയിട്ടില്ലേ. ഞാൻ ഇവിടെ എട്ടനെ മടിയിൽ കിടക്കട്ടെ, എനിക്ക് തല വാങ്ങിച്ച് പനിച്ചിട്ടൊക്കെ വയ്യ. ട്രബിൾ എവ്രിവേർ ട്രൂ, ഡേവിഡ്. ട്രബിൾ എവ്രിവേർ ട്രൂ. ഗുളികൻ ഹായ് എന്ന്, ഗുളികൻ ഹായ്. ഹായ് എന്താ പരിപാടി? മിച്ചറ് നോണ്ടി ഇവിടെ ഭാര്യ പാട്ട് പാടണ്ട, ഞാൻ മിച്ചറ. ചെമ്പരത്തി പാട്ട് കൊള്ളാന്ന് പറയുന്നുണ്ട് ചെമ്പരത്തി. കുഞ്ഞുമോനെ ഏട്ടൻ ഏട്ടൻ വട്ടായ പോലെ എന്നൊക്കെ. കുഞ്ഞുമോനെ എല്ലാവർക്കും തിരിച്ചോ, ഏട്ടനൊന്നും വട്ടായില്ല കേട്ടോ. എനിക്ക് ഒരു വട്ടൂല, ഒരു കോപ്പൂല. നമ്മക്ക് നമ്മളെ ഇങ്ങനെ പോണ പോലെ ഇങ്ങനെ പോകും, മനസ്സിലായി? നമുക്ക് ഒന്നും പ്രശ്നമില്ല. അറിയില്ലല്ലോ പാട്, അങ്ങനെ പാടുന്നത്. എന്റെ പാട്ടൊന്നും നമ്മള് കേൾക്കില്ല, അങ്ങനെ പതുക്കെ പാടി. എനിക്ക് ലൈൻസ് അറിയില്ല, അതുകൊണ്ട് ഗോതമ്പ് മണികൾ എന്നുള്ള നമ്മൾ ഏഴാം ക്ലാസ്സിൽ പാടി, ഏഴാം ക്ലാസ് പഠിച്ചിട്ടില്ലേ ഗോതമ്പ് മണികൾ? അത് ഞാൻ കോളേജിലൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. പാട്ട് പാടിത്തരാം, ഗോതമ്പ് മണികൾ എന്നുള്ള കവിതയും പാടിത്തരാം കേട്ടോ. കാണുന്നില്ലല്ലോ മിച്ചർ മാത്രമേ, മിച്ചർ ചായ ഉണ്ടായിരുന്നു, ചായ കുടിക്കൽ തീർന്നു. ഇനി രണ്ടാമത് പോണില്ല, ചായ ഇത്തിരി ഇത്തിരി ചായ ഉണ്ട്, ഇത്തിരി ഗോതമ്പ് മണികൾ. ഏട്ടൻ പാട ചേച്ചി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പാടാൻ അറിയില്ലേ, അക്ക് പാടാൻ ചേച്ചി ഞാൻ പാടില്ലേ, എനിക്ക് പാടാൻ അറിയില്ല. ഒരു മിനിറ്റ്, എനിക്ക് എഴുതാനും അങ്ങനെയൊക്കെ ഉള്ള പരിപാടി അറിയുള്ളൂ. എഴുതുക, ഞാൻ പഠിച്ച ചിത്രം വരയ്ക്കുകയാണ്. ഗോതമ്പ് മണികൾ എന്നുള്ള കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. എന്താ കേൾക്കുന്നത്? ശ്രീ ഓർമ്മിക്കുറിപ്പിന്റെ ഗോതമ്പ് മണികൾ എന്നുള്ള കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. മൈക്ക് വേണോ? മൈക്ക് മൈക്ക് വേണോ? സെറ്റ് ചെയ്യാൻ പറ്റൂ? വേണ്ട, അയ്യൊന്ന് വാടിക്കാ. മാറി കൈ മാറ്റി, എനിക്ക് ഒരു ഇതൊക്കെ വേണം. നോക്കരുത്, എന്റെ ഞാൻ എവിടേക്ക് നോക്കണം. എനിക്ക് പാടി മതി, പാടി മതി. പേരറിയാത്തൊരു